നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് ഹൈക്കമാൻഡിനെതിരെ 23 മുതിർന്ന നേതാക്കൾ ചേർന്ന് കത്തെഴുതുന്നു. കത്ത് പുറത്തു വന്നപ്പോൾ സോണിയാഗാന്ധി രാജിക്ക് തയ്യാറാണെന്ന് അറിയിക്കുന്നു. ഇന്നത്തെ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തെ ശ്രദ്ധേയമാക്കിയത് ഇതെല്ലാം തന്നെയാണ്. ഹൈക്കമാൻഡിനെ ചോദ്യം ചെയ്ത് നേതാക്കൾ രംഗത്ത് വന്നപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയതിൽ തെറ്റില്ല. കോൺഗ്രസ് വൻ പൊട്ടിത്തെറിയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിൽ നേതൃത്വ മാറ്റം ആവശ്യപ്പെട്ട് കത്തെഴുതിയ നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണവുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. കത്തെഴുതിയവർക്ക് പിന്നിൽ BJP ആണെന്ന് രാഹുൽ ആരോപിക്കുന്നു. കത്തെഴുതാൻ തെരഞ്ഞെടുത്ത സമയത്തെയും രാഹുൽ വിമർശിച്ചു. സോണിയാഗാന്ധി ആശുപത്രിയിൽ കഴിയുമ്പോഴും രാജസ്ഥാനിൽ പ്രതിസന്ധി നടക്കുമ്പോഴുമായിരുന്നു 23 നേതാക്കൾ കത്തെഴുതിയത്. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും രാഹുൽ വ്യക്തമാക്കി. അതേസമയം രാഹുലിന്റെ ആരോപണത്തിനെതിരെ മുതിർന്ന നേതാക്കളായ കപിൽ സിബലും ഗുലാം നബി ആസാദും രംഗത്തെത്തി. ആരോപണത്തിന് പിന്നിൽ BJP ആണെന്ന് തെളിഞ്ഞാൽ രാജിവെക്കാമെന്ന് ഗുലാം നബി ആസാദ് പ്രതികരിച്ചു. 23 നേതാക്കളാണ് നേതൃത്വത്തിനെതിരെ കത്തെഴുതിയത്. ഇത് പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിരിക്കുകയാണ്. കത്തെഴുതിയവർ BJP യുമായി കൈകോർക്കുകയാണെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. ഇത്തരമൊരു കത്ത് BJP ക്ക് സഹായകരമായെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ BJP യുടെ നിർദ്ദേശത്തോടെയാണ് ഇത്തരമൊരു കത്ത് അയച്ചതെന്ന് തോന്നൽ ആരിലെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോകുന്നതിൽ മടിയില്ല എന്നായിരുന്നു ഗുലാം നബി ആസാദ് പറഞ്ഞത്. കത്തയച്ച സമയത്തെ ചോദ്യം ചെയ്ത് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതോടെയായിരുന്നു ഗുലാം നബി ആസാദ് വൈകാരികമായി പ്രതികരിച്ചത്. കപിൽ സിബൽ ട്വിറ്ററിലൂടെയാണ് പ്രതികരണം നടത്തിയത്. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ നേതൃത്വത്തിനെതിരെ ഒരു പ്രസ്താവന പോലും താൻ നടത്തിയിട്ടില്ല. രാജസ്ഥാൻ സർക്കാരിനെ നിലനിർത്താൻ ഹൈക്കോടതിയിൽ താൻ നിലപാടെടുത്തു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇപ്പോൾ താൻ BJP ക്കൊപ്പം ചേർന്നുവെന്നാണ് പറയുന്നതെന്നും സിബൽ പറഞ്ഞു. അധ്യക്ഷപദം രാജിവെക്കാനുള്ള സന്നദ്ധത സോണിയാഗാന്ധി യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. സോണിയ അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്ന് മൻമോഹൻ സിംഗും AK ആന്റണിയും ആവശ്യപ്പെട്ടു. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് 23 നേതാക്കൾ കത്തെഴുതിയത് ചോർന്നതിനെ KC വേണുഗോപാൽ വിമർശിച്ചു. നേതൃമാറ്റം ആവശ്യപ്പെട്ടെഴുതിയ കത്ത് പുറത്തെത്തിയതിന് പിന്നാലെ കോൺഗ്രസിൽ രണ്ടു ചേരി രൂപപ്പെട്ടു എന്നാണ് വ്യക്തമാകുന്നത്. ഇതിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയണം. രാഹുൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്താൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമായേക്കാം. അല്ലാത്ത പക്ഷം നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്ന് അധ്യക്ഷനെ കണ്ടെത്തുകയാണെങ്കിൽ നെഹ്റു കുടുംബത്തിനോട് അടുപ്പം പുലർത്തുന്ന മുതിർന്ന നേതാക്കളാകും അധ്യക്ഷ സ്ഥാനത്തെത്തുക. ഇത് പാർട്ടിയിലെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്തു. മുതിർന്ന നേതാക്കളെ പരിഗണിക്കുകയാണെങ്കിൽ AK ആന്റണിക്കും അഹമ്മദ് പട്ടേലിനുമൊക്കെയാണ് കൂടുതൽ സാധ്യത. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.